ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കുക. മറ്റൊരാളിൽ നിന്നും യഥാർത്ഥ സ്നേഹം ആഗ്രഹിക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കേണ്ടതുണ്ട്. ആഗ്രഹിക്കുന്ന വഴികളിലൂടെ നടക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല, പക്ഷേ സഞ്ചരിക്കുന്ന വഴികളിൽ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഭാഗ്യവാൻ. നമ്മുടെ സ്വപ്നങ്ങളുടെ ഇടയിലുള്ള ദൂരം നിശ്ചയിക്കുന്നത് നമ്മുടെ ഇച്ഛാശക്തിയാണ്. ആരോടും അമിതമായ സ്നേഹമോ വാത്സല്യമോ കരുതലോ കാണിക്കരുത്. കാരണം സൗജന്യമായി ലഭിക്കുന്ന എന്തിനും തന്നെ വില കുറച്ചു കാണുന്നത് മനുഷ്യന്റെ ഒരു പ്രവണതയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളോടും നഷ്ടങ്ങളോടും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. കാഴ്ചകളെ വലുതാക്കിയതിനും മനുഷ്യരെ തിരിച്ചറിയാൻ സഹായിച്ചതിനും ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിപ്പിച്ചതിനും. നമ്മുടെ പോരായ്മകളെ ഓർത്ത് ദുഃഖിക്കാതെ അവയെ അതിജീവിക്കുവാനുള്ള മാർഗങ്ങൾ തേടുകയാണ് വേണ്ടത്. സംഭവങ്ങളും പ്രശ്നങ്ങളുമല്ല, അവയോട് വെച്ചു പുലർത്തുന്ന നമ്മുടെ മനോഭാവമാണ് അതിജീവനത്തിന്റെ കരുത്ത്. യഥാർത്ഥ സംഭവം മറച്ചുവെച്ച് മറ്റുള്ളവരുടെ പ്രീതിക്കായി അഭിനയിക്കുന്നതിനേക്കാൾ തുറന്നു പെരുമാറുക തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. സ്നേഹം, ക്ഷമ, മറക്കാനും പൊറുക്കാനുമുള്ള കഴിവാണ് നമ്മുടെ ജീവിതത്തെ സുന്ദരവും സന്തോഷകരവുമാക്കുന്നത്. ചെയ്യേണ്ടതെല്ലാം ആത്മാർത്ഥതയോടെ ചെയ്യുക. ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. ജീവിതത്തിൽ നിരാശിക്കേണ്ടി വരില്ല. സ്വന്തം കഴിവുകളിൽ വിശ്വാസമുള്ളവർക്ക് പരാജയങ്ങളെയും പ്രതിസന്ധികളെയും ഭയപ്പെടേണ്ടതില്ല. മറ്റൊരാൾക്ക് വേണ്ടിയും നമ്മൾ മാറാതിരിക്കുക. നമ്മൾ എപ്പോഴും നമ്മളായിട്ട് മാത്രം ജീവിക്കുക. നഷ്ടപ്പെടുമെന്ന പേടി കൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി മാറാൻ തുടങ്ങിയാൽ പലതും നഷ്ടപ്പെടാൻ തുടങ്ങും. ഒരു വിഡ്ഢിയുടെ പക്കൽ നിന്നും ഉപദേശം സ്വീകരിക്കുന്നതിനേക്കാൾ ഭേദം ഒരു ദുഷ്ടന്റെ പക്കൽ നിന്നും ഉപദേശം സ്വീകരിക്കുന്നതാണ്. എത്ര കഠിനമായ പരിസ്ഥിതിയിലും ലക്ഷ്യത്തിന് നേരെ ചുവട് വെച്ച് നീങ്ങുന്നവർക്ക് മാത്രമേ ഭാഗ്യം പോലും തുണയ്ക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ തെറ്റ് കാണുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും പാഠം പഠിക്കേണ്ടതാണ്. കാരണം സ്വയം തെറ്റ് സംഭവിച്ചതിനു ശേഷം പാഠം പഠിക്കുവാൻ തീരുമാനിച്ചാൽ ജീവിതം ഒരുപാട് വ്യർത്ഥമായി പോകുന്നതാണ്. മറന്നു പോകാവുന്ന മനസ്സും നിലച്ചു പോകാവുന്ന ഹൃദയവുമാണ് നമ്മുടേത്. ഇതിനിടയിൽ കിട്ടുന്ന കുറച്ചു സമയം സ്നേഹിക്കാനും സന്തോഷിക്കാനും കഴിഞ്ഞാൽ അതാണ് സ്വർഗതുല്യമായ ജീവിതം. ദുർബലർക്ക് ക്ഷമിക്കാൻ കഴിയില്ല, എന്നാൽ ക്ഷമ ശക്തരുടെ ആയുധമാണ്. നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് ചെയ്യാനും സന്തോഷമായിരിക്കുവാനും കഴിയുന്നുണ്ടെങ്കിൽ മിക്ക ആളുകളെക്കാളും നിങ്ങളുടെ ജീവിതം മുന്നിലായിരിക്കും. മുള്ളുകളില്ലാത്ത പാത കാണുമ്പോൾ ഒന്നോർത്തോളൂ, അത് നിങ്ങളെ ഒരിടത്തേക്കും നയിക്കില്ല. പിരിയാനൊക്കെ വളരെ എളുപ്പമാണ്, എന്നാൽ അവസാനം ആരുമില്ല എന്ന് തിരിച്ചറിയുമ്പോൾ വീണ്ടും ഒന്നിക്കാനാണ് പാട്. മറ്റുള്ളവരുടെ നാവിൽ നിന്നും ആരെയും അറിയാൻ ശ്രമിക്കരുത്. കാരണം എല്ലാവരും ഒരുപോലെയാകണമെന്നില്ല. ജീവിതത്തിൽ ഒന്നും കണ്ടും അഹങ്കരിക്കരുത്. കാരണം നിനക്ക് ഇന്നുള്ളതെല്ലാം നാളെ ഉണ്ടാകണമെന്നില്ല. മുനയിടിഞ്ഞ് തേഞ്ഞ് തീരാറാകുമ്പോഴെങ്കിലും ഓർക്കുക, ചിലരുടെ ജീവിതങ്ങൾക്ക് നിറം പകരാനുള്ള വെറും കളർ പെൻസിൽ മാത്രമായിരുന്നു നമ്മളിന്ന്. വീഴ്ചകളൊന്നും പറ്റാതിരിക്കുന്നതിലല്ല മാഹാത്മ്യം, ഓരോ തവണയും എഴുന്നേൽക്കുന്നതിലാണ്. ഇരുട്ടില്ലാതെ നക്ഷത്രങ്ങൾക്ക് തിളങ്ങാൻ സാധിക്കില്ല. അതുപോലെ വേദനകളില്ലാതെ ജീവിതവും പ്രകാശിക്കില്ല. എല്ലാം ലഭിക്കുന്നവർ മാത്രമല്ല ഭാഗ്യവാന്മാർ, ലഭിച്ചത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നവരും ഭാഗ്യവാന്മാർ തന്നെയാണ്. അറിയാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞാൽ അപരിചിതർ പോലും നമുക്ക് സ്വന്തവും ബന്ധവുമാകും. അറിയുവാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞില്ലെങ്കിൽ സ്വന്തവും അന്യരാകും. കൊടുക്കുന്ന സ്നേഹത്തിന്റെ വില അറിയാത്തവരാണ് കൂടെയുള്ളതെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി മാറ്റിവെച്ച സമയവും ജീവിതവും വെറുതെ നഷ്ടമായി പോകും. നമ്മെ തെറ്റിദ്ധരിച്ചവരെ തിരുത്താൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. അതിനിടയിൽ നമ്മെ മനസ്സിലാക്കിയ ചിലരെങ്കിലും ഉണ്ടാകും. അവരെ നഷ്ടപ്പെടുത്താതിരിക്കുക. പരിശ്രമങ്ങളില്ലാത്ത സ്വപ്നങ്ങൾ വെറും വ്യാമോഹങ്ങൾ മാത്രമാണ്. സ്നേഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ചില പരിഗണനകളുണ്ട്. അത്
അവർക്ക് കൊടുക്കാതിരുന്നിട്ട് അവർ വിട്ടുപോയാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സ്നേഹിക്കപ്പെടണമെങ്കിൽ സ്നേഹം കൊടുക്കുക തന്നെ വേണം. തിരിച്ചടികൾ ജീവിതത്തിൽ സ്വാഭാവികമാണ്. അതിനർത്ഥം എല്ലാം അവസാനിച്ചു എന്നല്ല, മറിച്ച് പുതിയ തുടക്കമായി എന്നാണ്. കൊടുക്കാൻ കഴിയില്ലെങ്കിൽ കൊതിപ്പിക്കരുത്. ആഹാരം കൊണ്ടായാലും സ്നേഹം കൊണ്ടായാലും വാക്കുകൾ കൊണ്ടായാലും. ആശിച്ചവന്റെ നിരാശ എഴുതി ഫലിപ്പിക്കാൻ കഴിയില്ല. കാരണം ഒരു വാക്കിനാൽ നെയ്തു കൂട്ടിയ സ്വപ്നം ഒരു കുന്നോളം ഉണ്ടാകും. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സപ്പോർട്ട്, സബ്സ്ക്രൈബ്.